Good morning, my dear students. Today we're going to discuss about the analysis and interpretation of financial statements. This is the second module of accounting for management. So before we are discussing what is the financial statement analysis, we must know what is financial statement and what all are the financial statements which is prepared by a company. So as we all know, financial statements are the end product of a company's financial transactions. So financial statements are the statements showing the financial position of a company and operating efficiency of a firm in an end of an accounting period. The two basic or traditional financial statements are balance sheet and profit and loss account. In balance sheet, we know the financial position of a company, and in profit and loss account, we must know that what is the profit and loss of a company in a particular period. So we call balance sheet as the financial position of a company. So it is also called as position statement or statement of financial statements. Where in case of profit and loss account, it shows the result of profit and loss at a period of time. So profit and loss account is also known as income statement. കമ്പനി കോമൺ ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് എന്ന് പറയുന്നത് ബാലൻസ് ഷീറ്റും അതുപോലെ തന്നെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ആണ്. IFRS നമ്മുടെ ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് IFRS സ്റ്റാൻഡേർഡുമായിട്ട് കൺവേർജൻസ് ആയതിനു ശേഷം നമ്മൾ ബാലൻസ് ഷീറ്റിനെ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ഫിനാൻഷ്യൽ പൊസിഷൻ എന്നും പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിനെ ഇൻകം സ്റ്റേറ്റ്മെൻ്റ് എന്നും ഡിനോട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. So besides balance sheet and profit and loss account, the company prepares financial statements like statement of retained earnings, fund flow statement, cash flow statement, etc. Okay. So in short, we can say that financial analysis means the analysis of these two basic statements, that is balance sheet and profit and loss account. So financial statements are prepared to meet the external reporting obligation and also for decision making purpose. സാധാരണ നമ്മൾ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് പ്രിപ്പയർ ചെയ്യുന്നത് എക്സ്റ്റേണൽ റിപ്പോർട്ടിംഗ് ഒബ്ലിഗേഷൻസ്, അതായത് ഓരോ ഇയറെങ്കിലും ബാലൻസ് ഷീറ്റും അതുപോലെ തന്നെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും പ്രിപ്പയർ ചെയ്യണമെന്ന് കമ്പൽസറിയാണ്, ലോ അത് എൻഫോഴ്സ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡിസിഷൻ മേക്കിംഗ് പർപ്പസിനും കൂടി വേണ്ടിയിട്ടാണ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. സോ മാനേജറിയൽ ഡിസിഷൻസ് എടുക്കുന്നതിന് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോള് പ്ലേ ചെയ്യുന്നുണ്ട്. ഓക്കെ, സൊ നമ്മൾ പറയുന്നു ദാറ്റ് ഈസ് ദ ഇൻഫോർമേഷൻ ദാറ്റ് ഈസ് പ്രൊവൈഡഡ് ഇൻ ദ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് ആർ ഫോർ മേക്ക് യൂസ് ഓഫ് ഡിസിഷൻസ്, ഡിസിഷൻസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. സോ ഈ ഡിസിഷൻ എടുക്കണമെങ്കിൽ നമ്മൾ ആ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിനെ പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്തിട്ട് ആ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സിനെ പ്രോപ്പറായിട്ട് ഇൻ്റർപ്രറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഡിസിഷൻസ് എടുക്കാൻ വേണ്ടി സാധിക്കൂ. ഓക്കെ, the financial analysis is defined as the process of identifying financial strengths and weaknesses of a firm by properly establishing relationship between the items of balance sheet and profit and loss account. Financial statement analysis nu arnal main aayittu company's weaknessum adu pole thanne strengthum identify cheyan vendittana financial statement analysis nammal nadathunathu. Ini engenaanu financial statement analysis nadathunne nu vechale, we establish a relationship between the items of balance sheet and profit and loss account. Balance sheet ilem profit and loss account ile items thammilulla namulla relationship nammal endeyum establish cheyyum. Okay, then analysis includes breaking financial statement into simpler ones. Alle financial statements nu parayunnathu valare valiya
ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. സോ നമ്മൾ അതിനെ ഏറ്റവും സിമ്പിൾ ഷോർട്ട് ഫോമിലേക്ക് ആക്കുന്നതിനാണ് നമ്മൾ അനാലിസിസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ റീഗ്രൂപ്പിംഗ് ചെയ്യുന്നു. അസറ്റ് ആണെങ്കിൽ അസറ്റിൻ്റെ മാത്രം കാറ്റഗറീസിനെ എടുക്കുന്നു. അതുപോലെ തന്നെ റീഅറേഞ്ചിങ് ഫിഗേഴ്സ് ഗിവൺ ഇൻ ദ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്. ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സിലുള്ള ഫിഗേഴ്സിനെ റീഅറേഞ്ച് ചെയ്യുന്നു. അതുപോലെ തന്നെ റേഷ്യോസും പെർസെൻറ്റേജസും ഫൈൻഡ് ചെയ്യുന്നു. പിന്നെ പറയുന്നതാണ് ഒരു പാത്തോളജിസ്റ്റ് ഒരു ഡ്രോപ്പ് ഓഫ് ബ്ലഡ് അനലൈസ് ചെയ്യുന്നത് പോലെയാണ് ഒരു അക്കൗണ്ടൻ്റ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് പ്രിപ്പയർ ചെയ്യുകയും അതിൻ്റെ അനാലിസിസിൽ റിപ്പോർട്ട് പ്രസൻറ്റ് ചെയ്യുകയും ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ പറഞ്ഞു ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ എന്ത് ചെയ്യണം, അനലൈസ് ചെയ്യണം, അതുപോലെ തന്നെ ഇൻ്റർപ്രറ്റ് ചെയ്യണമെന്നും പറഞ്ഞു. സോ ഒരു പാത്തോളജിസ്റ്റ് ബ്ലഡ് സാമ്പിൾസ് മെഷർ ചെയ്യുന്നത് പോലെയാണ് ഒരു അക്കൗണ്ടൻ്റ് എന്ത് ചെയ്യുന്നത്, ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിനെ അനലൈസ് ചെയ്ത് ഇൻ്റർപ്രറ്റ് ചെയ്യുന്നത്. സോ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിനെ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് അത് റിലേറ്റഡ് ആയിട്ടൊരു ഇൻ്റർപ്രറ്റേഷൻ ക്രിയേറ്റ് ചെയ്യാനാണ്. ഇൻ്റർപ്രറ്റേഷൻ ഒന്നുമല്ല, നമ്മൾ ആ സ്റ്റേറ്റ്മെൻറ്റിനെ അനലൈസ് ചെയ്തിട്ട് അതിനെക്കുറിച്ച് ഒരു ഒപ്പീനിയൻ എന്ത് ചെയ്യുന്നു, ഫോം ചെയ്യുന്നു. അതിനെയാണ് ഇൻ്റർപ്രറ്റേഷൻ എന്ന് പറയുന്നത്. സോ ഇൻ്റർപ്രറ്റേഷൻ ഈസ് നോട്ട് പോസിബിൾ വിത്തൗട്ട് അനലൈസ്. അനാലിസിസ് ഇല്ലാതെ നമുക്ക് ഒരിക്കലും ഒരു ഇൻ്റർപ്രറ്റേഷൻ ഫോം ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ അനാലിസിസ് ഇഫ് എ വേസ്റ്റ് അൺലെസ് ഇറ്റ് ഈസ് ഇൻ്റർപ്രറ്റേഡ്. അതായത് അനാലിസിസ് ഒരു അനാലിസിസിനെ നമ്മൾ ഇൻ്റർപ്രറ്റേഷൻ ഇല്ലാതെ ഒരു വേസ്റ്റ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ പോസ്റ്റ്മോർട്ടം നടത്തി, ഒരു ബോഡി ആക്സിഡൻറ്റ് നടന്ന ഒരു ബോഡി നമ്മൾ പോസ്റ്റ്മോർട്ടം നടത്തി, പക്ഷേ ആ പോസ്റ്റ്മോർട്ടം നടത്തിയതിൻ്റെ റിപ്പോർട്ട് പ്രിപ്പയർ ചെയ്തില്ലെങ്കിൽ ആ പോസ്റ്റ്മോർട്ടം നടത്തിയത് ശരിക്കും വേസ്റ്റാണ് അല്ലേ. സോ അതുപോലെ തന്നെയാണ് നമ്മുടെ ഫിനാൻഷ്യൽ അനാലിസിസ്. ഫിനാൻഷ്യൽ അനാലിസിസ് എന്ന് പറയുന്ന ഒരു പോസ്റ്റ്മോർട്ടം നടത്തുന്ന അതേ പ്രൊസീജിയേഴ്സ് നടത്തുന്നു. അതിൻ്റെ റിപ്പോർട്ട് ഉണ്ടാക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഇൻ്റർപ്രറ്റേഷൻ എന്ന് പറയുന്നത്. സോ ദീസ് ആർ ടു ആർ ഇൻ്റർകണക്റ്റഡ് ടേംസ് ആണ്. സോ അനാലിസിസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഡീറ്റെയിൽഡ് സ്റ്റഡി നടത്തുന്നു. വെറിൻ കേസ് ഓഫ് ഇൻ്റർപ്രറ്റേഷൻ വി ആർ ഫോമിങ് ആൻ ഒപ്പീനിയൻ അബൌട്ട് എ എൻ്റർപ്രൈസ്, ദാറ്റ് ഈസ് നോൺ ആസ് ഇൻ്റർപ്രറ്റേഷൻ. സോ നെക്സ്റ്റ് വൺ ആണ് ഒബ്ജക്റ്റീവ്സ് ഓഫ് ഫിനാൻഷ്യൽ അനാലിസിസ്. എന്തൊക്കെ ഒബ്ജക്റ്റീവ്സ് ആണ്, നമ്മളിങ്ങനെ ഫിനാൻഷ്യൽ അനാലിസിസ് നടത്തുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഇൻ്റർപ്രറ്റേഷൻ നടത്തുന്നതുകൊണ്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഫുൾഫില് ചെയ്യാൻ പറ്റും. അതായത് ഫസ്റ്റ് വേണം നോക്കാം, ടു കൺവേർട്ട് റോ ഡാറ്റ ഇൻ ദ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇൻ ടു മീനിങ് ഫുൾ ഇൻഫോർമേഷൻസ്. അതായത് നമ്മൾ ജസ്റ്റ് ഒരു പ്രോപ്പറായിട്ട് എഡ്യൂക്കേഷൻ ഇല്ലാത്ത ഒരാൾക്ക് ജസ്റ്റ് ഒരു ബാലൻസ് ഷീറ്റ് അല്ലെങ്കിൽ ഒരു പ്രോഫിറ്റ് ആൻഡ് ലോസ് നോക്കിയാൽ ഒരു പക്ഷേ അതിൻ്റെ അകത്ത് എന്താണ് മെയിൻ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതേസമയം അതിനെ ഇൻ്റർപ്രറ്റ് ചെയ്തിട്ട് നമുക്ക് ഒരു മീനിങ് ഇൻഫോർമേഷൻസ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അയാൾക്ക് എന്താണെന്ന് മനസ്സിലാവും. ഫോർ എക്സാമ്പിൾ, ഒരു ബാലൻസ് ഷീറ്റ് ഒരു അക്കൗണ്ടിങ് നോളജ് ഇല്ലാത്ത ഒരു പേഴ്സൺ നോക്കിയാൽ ആൾക്ക് ഒന്നും തന്നെ മനസ്സിലാവാൻ ചാൻസ് ഇല്ല. അതേസമയം അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽസ് അനാലിസിസ് നടത്തി അതിനെക്കുറിച്ച് ഒരു റിപ്പോർട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വായിച്ചാൽ അയാൾക്ക് മനസ്സിലാക്കാം ഈ കമ്പനി പ്രോഫിറ്റ് ആണോ ലോസ് ആണോ എന്ന് ഫൈൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ റോ ഡാറ്റേനെ നമ്മൾ മീനിഫുൾ ഇൻഫോർമേഷനായിട്ട് മാറ്റുകയാണ്. സോ കമ്പനിയുടെ മാനേജറിയൽ ഡിസിഷൻസ് മേക്ക് ചെയ്യാൻ അത് ഹെൽപ്പ് ചെയ്യും. പിന്നെ നെക്സ്റ്റ് വൺ ആണ് ടു ആക്സസ് ദ ഷോർട്ട് ടേം ആൻഡ് ലോങ് ടേം സോൾവൻസി ആൻഡ് ഓവറോൾ പ്രോഫിറ്റബിലിറ്റി ആൻഡ് ക്യാപിറ്റൽ സ്ട്രക്ചർ പൊസിഷൻ. ഓക്കെ, നമ്മൾ ഫിനാൻഷ്യൽ അനാലിസിസ് നടത്തുന്നത് വഴി കമ്പനിയുടെ ഷോർട്ട് ടേം ലോങ് ടേം സോൾവൻസി പൊസിഷൻ, അതുപോലെ തന്നെ കമ്പനിയുടെ പ്രോഫിറ്റബിലിറ്റി കപ്പാസിറ്റി ക്യാപിറ്റൽ സ്ട്രക്ചർ പൊസിഷൻസ്, അതായത് കൂടുതൽ ഡെപ്റ്റ് ആണോ യൂസ് ചെയ്തത്, ഇക്വിറ്റി ഫണ്ട്സ് ആണോ യൂസ് ചെയ്തത്, ഇതൊക്കെ ഫൈൻഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് റേഷ്യോ അനാലിസിസ് കൂടെ സാധിക്കും. സോ ഫിനാൻഷ്യൽ അനാലിസിസിൽ വരുന്ന ഒരു ടെക്നിക്കാണ് റേഷ്യോ അനാലിസിസ്. കേട്ടോ, ഓക്കെ. നെക്സ്റ്റ് വൺ ടു ആക്സസ് ദ വർക്കിംഗ് ക്യാപിറ്റൽ പൊസിഷൻ ഓഫ് ദ ഫേം ആൻഡ് ദ സ്റ്റഡി ദ റീസൺസ് ഓഫ് നെറ്റ് ഇൻക്രീസ് ആൻഡ് ഡിക്രീസ് ഇൻ വർക്കിംഗ് ക്യാപിറ്റൽ. അതുപോലെ തന്നെ നമുക്ക് വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ പൊസിഷൻ ആക്സസ് ചെയ്യാൻ പറ്റും. അതായത് വർക്കിംഗ് ക്യാപിറ്റൽ ഇൻക്രീസ് ചെയ്യാനും ഡിക്രീസ് ചെയ്യാനുമുള്ള റീസൺസ് എന്താണെന്ന് ഫൈൻഡ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ടു എക്സ്പ്ലെയിൻ റീസൺസ് ഫോർ ഇൻക്രീസ് ആൻഡ് ഡിക്രീസ് ഇൻ ദ ക്യാഷ് പൊസിഷൻ ബിറ്റ്വീൻ ടു ബാലൻസ് ഷീറ്റ് ഡേയ്സ്. അതായത് നമുക്ക് കമ്പാരിസൺ നടത്താം രണ്ട് ഡിഫറെൻറ്റ് ഇയേഴ്സിലെ ക്യാഷ് പൊസിഷൻ്റെ ഇൻക്രീസും ഡിക്രീസുംനുള്ള റീസൺസ് എന്താണെന്ന് ഫൈൻഡ് ചെയ്യാൻ പറ്റും. ടു കമ്പയർ ദി പ്രസൻറ്റ് പെർഫോമൻസ് ഓഫ് എ കമ്പനി വിത്ത് ഇറ്റ്സ് പാസ്റ്റ് പെർഫോമൻസ് ബൈ കമ്പാരിറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ്സ് ആൻഡ് ട്രെൻഡ് പെർസെൻറ്റേജ്. ഓക്കെ, നമ്മുടെ കമ്പനിയുടെ ഇപ്പോഴത്തെ പെർഫോമൻസും അതുപോലെ തന്നെ പാസ്റ്റിലുണ്ടായിരുന്ന പെർഫോമൻസും തമ്മിൽ കമ്പയർ ചെയ്യാൻ പറ്റും. അതായത് കമ്പാരിറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ്സും ട്രെൻഡ് പെർസെൻറ്റേജും യൂസ് ചെയ്ത്. ഈ കമ്പാരിറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ്സും ട്രെൻഡ് പെർസെൻറ്റേജും എന്ന് പറയുന്നതും നമ്മുടെ ഫിനാൻഷ്യൽ അനാലിസിസിൻ്റെ ടൂൾസാണ്. ഓക്കെ,
Okay, financial analysis can be of three types, that is on the basis of material used, on the basis of mode of operation or method of analysis, and third one is on the basis of objective of analysis. അതായത് ഫിനാൻഷ്യൽ അനാലിസിസിൻ്റെ ടൈപ്സ് എന്ന് പറയുന്നത് മൂന്ന് തരത്തിലാണുള്ളത്. ഓൺ ദ ബേസിസ് ഓഫ് മെറ്റീരിയൽ യൂസ്, ഓൺ ദ ബേസിസ് ഓഫ് മോഡ് ഓഫ് ഓപ്പറാൻഡി, ഓർ ദ മെത്തേഡ് ഓഫ് അനാലിസിസ്, ഓർ ഓൺ ദ ബേസിസ് ഓഫ് ഒബ്ജക്റ്റീവ് ഓഫ് അനാലിസിസ്. അങ്ങനെ മൂന്ന് ടൈപ്സ് ആണ് ഫിനാൻഷ്യൽ അനാലിസിസിൽ ഉള്ളത്. സോ നമുക്ക് നോക്കാം, ഓൺ ദ ബേസിസ് ഓഫ് മെറ്റീരിയൽ യൂസ്ഡ്. On the basis of material use, we can conduct external analysis and internal analysis. Okay, what is external analysis? A name il thane include cheyittund. This is the analysis done by the external parties. That is, this is done by outside the business, by investors, creditors, government, etc. Adhaayathu കമ്പനിയുടെ ഫിനാൻഷ്യൽ അനാലിസിസ് ഒരു എക്സ്റ്റേണൽ പാർട്ടി കണ്ടക്ട് ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ എക്സ്റ്റേണൽ അനാലിസിസ് എന്ന് പറയുന്നത്. സോ എക്സ്റ്റേണൽ അനാലിസിസ് നടത്താൻ വേണ്ടി നമുക്ക് ഓഡിറ്റഡ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് ആയിരിക്കും, അതായത് ഓഡിറ്റഡ് പബ്ലിഷ്ഡ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് മാത്രമായിരിക്കും അവൈലബിൾ ആയിട്ട് ഉണ്ടാവുക. സോ ഇത് യൂസ് ചെയ്യുന്നത് നമ്മുടെ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, കസ്റ്റമേഴ്സ്, ക്രെഡിറ്റേഴ്സ്, ഗവൺമെൻറ്സ് ഒക്കെയാണ് ഈ എക്സ്റ്റേണൽ അനാലിസിസ് മെത്തേഡ്സ് യൂസ് ചെയ്യുന്നത്. ദെൻ വാട്ട് വിൽ ബി ഇൻറ്റേർണൽ അനാലിസിസ് ഇഫ് ദ ഫിനാൻഷ്യൽ അനാലിസിസ് ഇസ് ഡൺ ബൈ ദ പേഴ്സൺസ് വിത്ത് ഇൻ ദ ഓർഗനൈസേഷൻ ഈസ് നോൺ ആസ് ഇൻറ്റേർണൽ ഫിനാൻഷ്യൽ അനാലിസിസ്. That means that internal analysis is done to make managerial decisions. Okay. നമുക്കപ്പോൾ മനസ്സിലാക്കാം, നമ്മുടെ മാനേജ്മെൻറ്റ് പർപ്പസിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഇൻറ്റേർണൽ അനാലിസിസ് കണ്ടക്ട് ചെയ്യുന്നത്. സോ ഇൻറ്റേർണൽ ഡാറ്റാസ് യൂസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഇൻറ്റേർണൽ അനാലിസിസ് കണ്ടക്ട് ചെയ്യുന്നത്. സോ അൺപബ്ലിഷ്ഡ് ഡാറ്റാസ് യൂസ് ചെയ്തിട്ടാണ് ഇൻറ്റേർണൽ അനാലിസിസ് കണ്ടക്ട് ചെയ്യുന്നത്. ദിസ് മെയിൻ ഫോർ മാനേജീരിയൽ പർപ്പസ് ആൻഡ് ഇറ്റ് ഈസ് ഡൺ ബൈ ദോസ് ഹു ഹാവ് ആക്സസ് ടു ബുക്സ് ഓഫ് അക്കൗണ്ട്സ്. അതെ, അതായത് ബുക്സ് ഓഫ് അക്കൗണ്ട്സിന് ആക്സസ് ഉള്ള അൺപബ്ലിഷ്ഡ് ഇൻഫോർമേഷൻ യൂസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇൻറ്റേർണൽ അനാലിസിസ് കണ്ടക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾക്ക് അതർ ഇൻഫോർമേഷൻസും അവൈലബിൾ ആയിരിക്കും, അതായത് എംപ്ലോയീസിൻ്റെയും ഗവൺമെൻറ് ഏജൻസീൻ്റെ, അതായത് ബിസിനസ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഇൻഫോർമേഷൻസും ഇൻറ്റേർണൽ അനാലിസിസ് നടത്തുന്ന പേഴ്സണിന് അവൈലബിൾ ആയിരിക്കും. So this is always done by a management accountant in order to help the management for taking decisions relating to the day-to-day activities of a business. Next type of financial analysis is the second one, that is on the basis of modes of operandi or modes of operation. This is classified again into two, that is horizontal analysis and vertical analysis. Now we will discuss what is horizontal analysis. That is the analysis of changes in the components of a financial statement for a certain number of years is known as horizontal analysis. അതായത് നമ്മൾ എന്ത് ചെയ്യുന്നു, ഡിഫറെൻറ്റ് ഇയേഴ്സിലെ അല്ലെങ്കിൽ ഡിഫറെൻറ്റ് പീരീഡിലെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻസിനെ അനലൈസ് ചെയ്യുന്നു. വെൻ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് ഓഫ് എ നമ്പർ ഓഫ് ഇയേഴ്സ് ആർ അനലൈസ്ഡ് ഇറ്റ് ഈസ് നോൺ ആസ് ഹൊറിസോണൽ അനാലിസിസ്. ഹൊറിസോണൽ അനാലിസിസ് ഈസ് ഓൾസോ നോൺ ആസ് ഡൈനാമിക് അനാലിസിസ്. ഫോർ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ രണ്ട് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് അല്ലെങ്കിൽ രണ്ട് ബാലൻസ് ഷീറ്റ് തമ്മിൽ കമ്പയർ ചെയ്യാൻ വേണ്ടി എടുക്കുകയാണെങ്കിൽ, കമ്പയർ ചെയ്ത് അനലൈസ് ചെയ്യാൻ വേണ്ടി എടുക്കുകയാണെങ്കിൽ അതിനെയാണ് ഹൊറിസോണൽ അനാലിസിസ് എന്ന് പറയുന്നത്. രണ്ടോ മൂന്നോ ഇയേഴ്സിലെ ബാലൻസ് ഷീറ്റ് തമ്മിൽ കമ്പയർ ചെയ്യുകയാണെങ്കിൽ അതിനെ ഹൊറിസോണൽ അനാലിസിസ് എന്നാണ് നമ്മൾ വിളിക്കുന്നത്. Okay, next one is vertical analysis. What is vertical analysis? Vertical analysis is also known as static analysis. In static analysis, we will discuss the relationship between the financial statement, various items in a financial statement.
So in short, we can say in vertical analysis, we analyze the relationship of various items in the financial statement of a company. അതായത് നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻസിലുള്ള ഡിഫറെൻ്റ് ഐറ്റംസ് തമ്മിലുള്ള റിലേഷൻഷിപ്പ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെർട്ടിക്കൽ അനാലിസിസ്. ഗ്രോസ് പ്രോഫിറ്റ് ടു സെയിൽസ് റേഷ്യോ, ദാറ്റ് ഈസ് അനാലിസിസ് ഓഫ് ടു ഫിഗേഴ്സ് ഇൻ എ ഇൻകം സ്റ്റേറ്റ്മെൻറ്റിലുള്ള രണ്ട് ഐറ്റംസ് തമ്മിലുള്ള റിലേഷൻ കാണിക്കാൻ. ബാലൻസ് ഷീറ്റിലാണെങ്കിൽ ബാലൻസ് ഷീറ്റിലുള്ള രണ്ട് ഫിഗേഴ്സ് തമ്മിലുള്ള റിലേഷൻ ചെയ്യുന്നത്, വെർട്ടിക്കൽ അനാലിസിസ് യൂസ് ചെയ്യുന്നത്. സോ വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വെർട്ടിക്കൽ അനാലിസിസിന് നമുക്കൊരു എക്സാമ്പിൾ ഫോം ചെയ്യാൻ പറ്റുന്നത്, നമ്മൾ നമ്മുടെ 2019 ബാലൻസ് ഷീറ്റ് എടുത്തിട്ട് അതിലെ കറൻറ്റ് അസറ്റും കറൻറ്റ് ലയബിലിറ്റിയും തമ്മിലുള്ള റിലേഷൻ ഷോ ചെയ്യാൻ വേണ്ടി അതിൻ്റെ റിലേഷൻ തമ്മിൽ അനലൈസ് ചെയ്യുവാണെങ്കിൽ അതിനെയാണ് നമ്മൾ വെർട്ടിക്കൽ അനാലിസിസ് എന്ന് പറയുന്നത്. സോ നമ്മൾ വെർട്ടിക്കൽ അനാലിസിസ് യൂസ് ചെയ്യുന്ന ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത് കോമൺ സൈസ് ബാലൻസ് ഷീറ്റാണ്, കോമൺ സൈസ് സ്റ്റേറ്റ്മെൻസ് ആണ്. കോമൺ സൈസ് സ്റ്റേറ്റ്മെൻസിൻ്റെ ഫീച്ചർ എന്താണെന്ന് വെച്ചാൽ, നമ്മളതിൻ്റെ ഉള്ളിൽ ഒരു പർട്ടിക്കുലർ പീരീഡിലെ ഫിഗേഴ്സ് തമ്മിൽ കമ്പാരിസൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് പ്രിപ്പയർ ചെയ്യുന്നത്. Okay, the third basis or third type is on the basis of objective of analysis. It is again classified into short term analysis and long term analysis. In short term analysis le nammal endha cheyyunnennu vachal nammude company's liquidity position, earning capacity kyanu analyze cheyyana. That is short time period illulla company's liquidity um adu pole thane earning capacity aanu analyze cheyya. The main objective of short-term analysis is to find out whether the firm have adequate funds to solve the short-term liabilities. അതായത് കമ്പനിക്ക് ഷോർട്ട് ടേം റിക്വയർമെൻറ്റ്സ് മീറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഷോർട്ട് ടേം അനാലിസിസ് യൂസ് ചെയ്യുന്നത്. ഇനി സെക്കൻഡ് വൺ ഈസ് ലോങ് ടേം അനാലിസിസ്. നേരെ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതുപോലെ തന്നെ ഷോർട്ട് ടേം അനാലിസിസിൻ്റെ നേരെ ഓപ്പോസിറ്റ്, അതായത് കമ്പനിക്ക് ലോങ് ടേമിലേക്കുള്ള റിക്വയർമെൻറ്റ്സ് മീറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ലോങ് ടേം അനാലിസിസ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. In long term analysis we analyze whether the business have capacity to meet the investors requirements in the future, adupole thane the company's capacity to meet the modern changes and expansion requirements etc. ലോങ് ടേം സോൾവൻസി പൊസിഷൻ ഈസ് അനലൈസ്ഡ് ഇൻ ലോങ് ടേം അനാലിസിസ്. അതായത് കമ്പനിയിലെ ലോങ് ടേം ആയിട്ടുള്ള കപ്പാസിറ്റിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ലോങ് ടേം അനാലിസിസിൽ അനലൈസ് ചെയ്യുന്നത്. ഇൻ റേഷ്യോ അനാലിസിസ് നമ്മളെന്ത് ചെയ്യുന്നുണ്ട്, വി ഓൾറെഡി ഡിസ്കസിങ് അബൌട്ട് ഹൗ വി ക്യാൻ അനലൈസ് ദ ഷോർട്ട് ടേം സോൾവൻസി ഓഫ് എ കമ്പനി ആൻഡ് ലോങ് ടേം സോൾവൻസി ഓഫ് എ കമ്പനി എക്സെട്ര. സോ ദാറ്റ്സ് ഓൾ അബൌട്ട് ടുഡേയ്സ് ക്ലാസ്. So now we will revise what all we have studied in today's class. We have discussed about the financial analysis. What is financial analysis? It is the detailed study of financial statements. The financial statements are balance sheet and profit and loss account. Then we discussed about the what are the objectives of financial statements. Then we discussed what are the types of financial statements. Financial analysis types are classified into on the basis of objectivity, on the basis of modes of operation, and also on the basis of material used. So in short, we can say that financial statement analysis means it is the process of identifying financial strength and weakness of a company by establishing relationship between the items in balance sheet and profit and loss account. Adayathu balance sheet adayathu financial statements inde detailed aayittulla study conduct cheythu company's strength and weakness find cheynadhaneyanu nammal financial statement analysis nu parayunnathu. So we can say that financial statements is the detailed study of profit and loss account and balance sheet and making a relationship between the items of financial statements and identifying the strength and weaknesses of a company.
ओके नेक्स्ट वन इज फिनेंशियल इंटरप्रिटेशन. फिनेंशियल इंटरप्रिटेशन मीन्स इट इज द we are forming an opinion about the enterprise, that is we are creating an opinion regarding the financial statements of a company. Then we discussed the objectives of a financial analysis. Next, types or methods of analysis. The method of analysis again classified into three, that is on the basis of material used, and on the basis of modes of operation, and on the basis of objective of analysis. That's all. Thank you.